ഇന്ന് നമ്മളെ കയ്യിലുള്ള സാധനം ഏതാണെന്ന് വെച്ചാൽ അതാ എൻ്റെ ഡ്രീം ബൈക്കാണ് കേട്ടോ. ഡ്രീം ബൈക്ക് എന്ന് പറഞ്ഞാൽ ഡ്രീം ബൈക്ക് ഇതാണ് ബെനലിൻ്റെ TRK 502X. എൻ്റെ എക്സോസ്റ്റ് ഒക്കെ കണ്ടോ. ഇത് കണ്ടിറക്കി വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. അജാതി ഇഷ്ടമാണ് കേട്ടോ ഈ വണ്ടി. ഹെവി സൈസാണ്. 46.85 bhp പവർ, 46 Nm ടോർക്കാണ് കേട്ടോ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മൈലേജ് 20 കിലോമീറ്റർ ആണ്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ എക്സോസ്റ്റ്, ഇത് ട്വിൻ സിലിണ്ടർ ആണ് കേട്ടോ. ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് വില എത്രയാണെന്ന് വെച്ചാൽ 7 ലക്ഷം റുപ്യാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇതിൻ്റെ സീറ്റ് ആണെങ്കിൽ പില്ലണും അതുപോലെ റൈഡറും ഹെവി കംഫർട്ടാണ്. ഇതിൻ്റെ ഒരു 95,000 റുപ്യയും കൂടി എക്സ്ട്രാ കൊടുത്താൽ ഇവിടെ ടോപ്പ് ബോക്സ് വരും. വണ്ടി വേറെ ലെവൽ ലുക്കാണ്. ആ കയറാം അവിടെ പോയിട്ട്.